ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ചൂട്ട കൊടുത്തോട്ടാ, കരിമീൻ പിടുത്തം. നല്ല സ്പോട്ടാണ്, നോക്കാം. അവിടേക്ക് കാണുന്നുണ്ട്, ഇറങ്ങിയെടുക്കുമെന്ന് അറിയില്ല. നല്ല അടിപൊളി സ്പോട്ടാണ് മീൻ പിടിക്കാൻ പറ്റി. കരിമീനിൻ്റെ ചാകരയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഫസ്റ്റ് ചെറിയൊരു മീനെ കിട്ടിയിട്ടാ. ഇതാ മൂന്നാമത്തെ മീനും അടിച്ച് പോയി ഗൈസ്. ചൂട്ട ഭയങ്കര അരങ്ങ് പിടുത്താം. എന്ത് പാങ്ങ് പിടിക്കാൻ. അപ്പം ഇന്നത്തെ അടിപൊളി മൊളേഷനാക്കേണ്ട സംഭവമായി ആക്കുന്നുണ്ട് കേട്ടോ. ആയിട്ട് ഞാൻ വിളിക്കാം. നല്ല അടിപൊളി പ്ലേസിലേക്ക് കൂടി നടക്കുന്നുണ്ട്. അടുത്ത ലൊക്കേഷനിലേക്ക് അവിടെ നിന്നുണ്ടായില്ല. ഏതാ സ്ഥലം, ഏതാ കൂളിങ്, നാച്ചുറൽ നൈസ് ഏരിയ, പുഴ ഏരിയ, അടിപൊളി പ്ലേസ്. ഏതാ കൂളിങ്. ഞാൻ വെളിച്ചത്തിലേക്ക് പോകുന്നു. ഇവിടെ എത്തുമ്പോൾ ഭയങ്കര ഹീറ്റ്. ട്രൈ ചെയ്യാൻ നോക്കാം. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി, ഇല്ലെങ്കിൽ ഊട്ടി. അപ്പോൾ ഇന്നത്തെ കരിമീൻ ഏതായാലും പൊള്ളിക്കാനായി. അപ്പോൾ കാര്യമായിട്ട് കുറച്ച് കിട്ടീനി, കറിക്ക് കിട്ടീനി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.